വെസ്റ്റ് ഗസ്റ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരള ക്വിസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡാണിത്. ചോദ്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കാണുക. ബെസ്റ്റ് ഗസ്റ്റിൽ കേരള ക്വിസുമായി ബന്ധപ്പെട്ട് അപ്ലോഡ് ചെയ്യുന്ന നാല് വീഡിയോയിൽ നിന്നും തിരഞ്ഞെടുത്ത ചോദ്യങ്ങളുമായിട്ടാണ് നമ്മുടെ കേരള പിറവി ദിനത്തിലെ കേരള ക്വിസ് മത്സരം നടത്തുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ തുടർച്ചയായി കിട്ടുന്നതിന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? EMS നമ്പൂതിരിപ്പാട്. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്ന EMS നമ്പൂതിരിപ്പാടാണ്. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി ആരാണ്? പട്ടം താണുപിള്ള. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയാണ്. മുഖ്യമന്ത്രിയായ ശേഷം പ്രതിപക്ഷ നേതാവായ ആദ്യ വ്യക്തി ആരാണ്? EMS നമ്പൂതിരിപ്പാട്. മുഖ്യമന്ത്രിയായ ശേഷം പ്രതിപക്ഷ നേതാവായ ആദ്യ വ്യക്തി EMS നമ്പൂതിരിപ്പാടാണ്. ആരാണ് കേരളത്തിലെ ആദ്യ ഉപമുഖ്യമന്ത്രി? ആർ ശങ്കർ. കേരളത്തിലെ ആദ്യ ഉപമുഖ്യമന്ത്രി ആർ ശങ്കറാണ്. കേരളത്തിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് ആര്? PT ചാക്കോ. PT ചാക്കോയാണ് കേരളത്തിലെ ആദ്യ പ്രതിപക്ഷ നേതാവ്. ഉപമുഖ്യമന്ത്രിയായ ശേഷം മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി ആര്? ആർ ശങ്കർ. ഉപമുഖ്യമന്ത്രിയായ ശേഷം മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തി ആർ ശങ്കറാണ്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും മുഖ്യമന്ത്രിയായ ആദ്യ വ്യക്തിയും ആർ ശങ്കറാണ്. ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവ് ആയിരുന്നതാര്? EMS നമ്പൂതിരിപ്പാട്. EMS നമ്പൂതിരിപ്പാടാണ് ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായി ഇരുന്ന വ്യക്തി. പഞ്ചാബിൽ ഗവർണറായി നിയമിക്കപ്പെട്ട മുൻ കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? പട്ടം താണുപിള്ള. കേരള മുഖ്യമന്ത്രി ആയതിനു ശേഷം ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണറായി നിയമിക്കപ്പെട്ട ആദ്യ വ്യക്തി പട്ടം താണുപിള്ളയാണ്. അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്തായ ആദ്യ മുഖ്യമന്ത്രി ആരാണ്? ആർ ശങ്കർ. അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്തായ ആദ്യ കേരള മുഖ്യമന്ത്രി ആർ ശങ്കറാണ്. കാലാവധി പൂർത്തിയാക്കിയ ആദ്യ മുഖ്യമന്ത്രി ആരാണ്? C. അച്യുതമേനോൻ. C. അച്യുതമേനോനാണ് കാലാവധി പൂർത്തിയാക്കിയ ആദ്യ മുഖ്യമന്ത്രി. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്നതാര്? C. അച്യുതമേനോൻ. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി C. അച്യുതമേനോനാണ്. കേരളത്തിൽ മന്ത്രിയായിരുന്നതിന് ശേഷം സുപ്രീം കോടതി ജഡ്ജിയായതാരാണ്? Justice V.R. കൃഷ്ണയ്യർ. Justice V.R. കൃഷ്ണയ്യരാണ് കേരളത്തിൽ ഒരു മന്ത്രിയായിരുന്നതിന് ശേഷം സുപ്രീം കോടതി ജഡ്ജിയായ വ്യക്തി. മുഖ്യമന്ത്രി ആയിരുന്നതിന് ശേഷം ഉപമുഖ്യമന്ത്രി ആയതാരാണ്? C.H. മുഹമ്മദ് കോയ. കേരളത്തിൽ മുഖ്യമന്ത്രി ആയിരുന്നതിന് ശേഷം ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തി C.H. മുഹമ്മദ് കോയയാണ്. ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായ വ്യക്തി ആരാണ്? K. കരുണാകരൻ. K. കരുണാകരനാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായ വ്യക്തി. K. കരുണാകരൻ 4 തവണ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദം അലങ്കരിച്ചതാരാണ്? E.K. നായനാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദം അലങ്കരിച്ചത് ഏറമ്പാല കൃഷ്ണൻ നായനാർ എന്ന E.K. നായനാറാണ്. 3 തവണ മുഖ്യമന്ത്രിയായ അദ്ദേഹം 4010 ദിവസം അഥവാ 11 വർഷമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ഇരുന്നിട്ടുള്ളത്. ഏറ്റവും കുറച്ച് കാലം മുഖ്യമന്ത്രിയായി ഇരുന്നിട്ടുള്ളത് ആരാണ്? C.H. മുഹമ്മദ് കോയ. C.H. മുഹമ്മദ് കോയയാണ് കേരളത്തിൽ ഏറ്റവും കുറച്ച് കാലം മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി. അദ്ദേഹം 51 ദിവസമാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ഇരുന്നിട്ടുള്ളത്. കൊച്ചി നിയമസഭ, തിരുക്കൊച്ചി നിയമസഭ, കേരള നിയമസഭ, ലോക്സഭ, രാജ്യസഭ
എന്നീ സഭകളിലെല്ലാം അംഗമായിരുന്ന ഏക വ്യക്തി ആരാണ്? കെ കരുണാകരൻ. കൊച്ചി നിയമസഭ, തിരുകൊച്ചി നിയമസഭ, കേരള നിയമസഭ, ലോക്സഭ, രാജ്യസഭ എന്നീ സഭകളിലെല്ലാം അംഗമായിരുന്ന ഏക കേരളീയൻ കെ കരുണാകരനാണ്. കേരളത്തിലെ ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രി ആരായിരുന്നു? വി എസ് അച്യുതാനന്ദൻ. കേരള മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി വി എസ് അച്യുതാനന്ദനാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ മുഖ്യമന്ത്രി ആരായിരുന്നു? എ കെ ആന്റണി. കേരള മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എ കെ ആന്റണിയാണ്. ഏറ്റവും കൂടുതൽ അവിശ്വാസ പ്രമേയങ്ങൾ നേരിട്ട മുഖ്യമന്ത്രി ആരാണ്? കെ കരുണാകരൻ. കെ കരുണാകരനാണ് ഏറ്റവും കൂടുതൽ അവിശ്വാസ പ്രമേയങ്ങൾ നേരിട്ട മുഖ്യമന്ത്രി. എം എൽ എ, മന്ത്രി, മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, നിയമസഭാ സ്പീക്കർ, ലോക്സഭാംഗം എന്നീ പദവികളെല്ലാം വഹിച്ചിട്ടുള്ള ഏക വ്യക്തി ആരാണ്? സി എച്ച് മുഹമ്മദ് കോയ. സി എച്ച് മുഹമ്മദ് കോയയാണ് എം എൽ എ, മന്ത്രി, മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, നിയമസഭാ സ്പീക്കർ, ലോക്സഭാംഗം എന്നീ പദവികളെല്ലാം വഹിച്ചിട്ടുള്ള ഏക വ്യക്തി. മുഖ്യമന്ത്രിയായ ശേഷം കേന്ദ്രമന്ത്രിയായ ആദ്യ വ്യക്തി ആരാണ്? എ കെ ആന്റണി. എ കെ ആന്റണിയാണ് മുഖ്യമന്ത്രിയായ ശേഷം കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആരാണ്? ബി രാമകൃഷ്ണ റാവു. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ബി രാമകൃഷ്ണ റാവു ആണ്. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ജ്യോതി വെങ്കിടാചലം. കേരള ഗവർണറായ ആദ്യ മലയാളി വി വിശ്വനാഥൻ. കേരള ഗവർണറായ ശേഷം ഇന്ത്യയുടെ രാഷ്ട്രപതിയായത് വി വി ഗിരി. സംസ്ഥാന ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി വി പി മേനോൻ. സംസ്ഥാന ഗവർണർ പദവി വഹിച്ച ആദ്യ മലയാളി വനിത ജസ്റ്റിസ് ഫാത്തിമ ബി വി. കേരള നിയമസഭയിലെ ആദ്യ സ്പീക്കർ ആരാണ്? ആർ ശങ്കരനാരായണൻ തമ്പി. കേരള നിയമസഭയിലെ ആദ്യ സ്പീക്കർ ആർ ശങ്കരനാരായണൻ തമ്പിയാണ്. ഏറ്റവും കൂടുതൽ കാലം സ്പീക്കർ പദവി വഹിച്ചത് വക്കം പുരുഷോത്തമൻ. ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി സ്പീക്കർ പദവി വഹിച്ച ആൾ എം വിജയകുമാർ. ഏറ്റവും കുറച്ചു കാലം സ്പീക്കർ പദവിയിലിരുന്നത് എ സി ജോസ്. ഏറ്റവും കൂടുതൽ കാസ്റ്റിംഗ് വോട്ട് ചെയ്ത സ്പീക്കർ എ സി ജോസ്. ഏറ്റവും കൂടുതൽ കാലം എം എൽ എ ആയിരുന്ന വ്യക്തി ആരാണ്? കെ എം മാണി. ഏറ്റവും കൂടുതൽ കാലം എം എൽ എ ആയിരുന്ന വ്യക്തി കെ എം മാണിയാണ്. ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്ന വ്യക്തി കെ എം മാണി. ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി കെ എം മാണി. ഒരേ മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ ജയിച്ചത് കെ എം മാണി. ഏറ്റവും കൂടുതൽ കാലം എം എൽ എ ആയിരുന്ന വനിത കെ ആർ ഗൗരിയമ്മ. ചോദ്യങ്ങളെല്ലാം കൂട്ടുകാർ ശ്രദ്ധിച്ച് കാണുമല്ലോ അല്ലേ. ഇനി ഒരു വീഡിയോ കൂടി ബെസ്റ്റ് ഗസ്റ്റിൽ അപ്ലോഡ് ചെയ്യാനുണ്ട്. നാല് വീഡിയോയിൽ നിന്നും തിരഞ്ഞെടുത്ത ചോദ്യങ്ങളുമായിട്ടാണ് കേരള പിറവി ദിനത്തിൽ മെഗാ ഓൺലൈൻ ക്വിസ് മത്സരം നടക്കാൻ പോകുന്നത്. അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ നമുക്ക് കണ്ടുമുട്ടാം. വീണ്ടും കാണുമ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും സലാം.